അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചിക്കൻ നൂഡിൽസിൻ്റെ റെസിപ്പിയുമായാണ് വന്നിരിക്കുന്നത്. വളരെ ഈസിയായി വീട്ടിൽ നമുക്കിത് തയ്യാറാക്കാം. ചിക്കൻ ഇല്ലെങ്കിലും ഉള്ള വെജിറ്റബിൾസ് വെച്ചും നമുക്കിതുണ്ടാക്കാം. സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. അതിനു മുന്നേ ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചിക്കൻ നൂഡിൽസ് ആണല്ലോ തയ്യാറാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചിക്കൻ ആദ്യം മാരിനേഷൻ ചെയ്ത് വെക്കാം. അതിനായി ഞാൻ ചിക്കൻ ഇവിടെ സ്മോൾ പീസായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ സോയ സോസ്, നന്നായി മിക്സ് ചെയ്യാം. ഇവിടെ ചിക്കൻ നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ സോയ സോസ് ആഡ് ചെയ്തുകൊണ്ട് തന്നെ ഉപ്പ് ആഡ് ചെയ്യുന്നില്ല. നിങ്ങൾ ജസ്റ്റ് നോക്കുക, ഉപ്പ് വേണോ വേണ്ടയോ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ഉപ്പ് ഇതിൽ ആഡ് ചെയ്യാം. ഞാൻ ഏതായാലും ഇപ്പോൾ ആഡ് ചെയ്യുന്നില്ല. ചിക്കൻ നമുക്കിനി ഫ്രൈ ചെയ്തെടുക്കാം. പാനിൽ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇവിടെ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. സൈഡും ഒരുപോലെ കുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നൂഡിൽസ് വേവിക്കാൻ വെക്കാം. അതിനായി ഞാനിവിടെ വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എപ്പോഴും നമ്മൾ ഇതിനു വേണ്ടി ഉപ്പ് ആഡ് ചെയ്യുമ്പം അല്പം മുന്നിട്ട് നിൽക്കണം, നമ്മൾ ബിരിയാണിക്കെല്ലാം ആഡ് ചെയ്യുന്നത് പോലെ. ഇനി 1 ടേബിൾ സ്പൂൺ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നമ്മളെപ്പോഴും നൂഡിൽസ് കുക്ക് ചെയ്യുമ്പോൾ വെള്ളം കുറച്ചധികം എടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ നൂഡിൽസ് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ചധികം വെള്ളം വെച്ചിട്ട് വേണം നമ്മൾ നൂഡിൽസ് കുക്ക് ചെയ്യാൻ. വെള്ളം നന്നായി തിളച്ചു വരുന്നുണ്ട്. ഇനി നമുക്ക് നൂഡിൽസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 250 ഗ്രാം ഹക്ക നൂഡിൽസാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ നൂഡിൽസ് കുക്കായി വന്നിട്ടുണ്ട്. എനിക്ക് ഈ നൂഡിൽസ് കുക്കാൻ വേണ്ടി 5 മിനിറ്റാണ് എടുത്തത്. ഇതിപ്പം നിങ്ങൾ ഏത് നൂഡിൽസ് എടുക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ കവറിൽ നോക്കുക, എത്ര മിനിറ്റാണ് കുക്ക് ചെയ്യേണ്ടതെന്ന് അതിലുണ്ടാവും. അത് നോക്കി അതനുസരിച്ച് നിങ്ങൾ കുക്ക് ചെയ്തെടുക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഡ്രെയിൻ ചെയ്തെടുക്കാം. ഇവിടെ നൂഡിൽസ് ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചൂടുവെള്ളം ആദ്യം ഊറ്റിക്കളയുക. എന്നിട്ട് ഞാനിത് പച്ചവെള്ളം കൊണ്ട് ഒന്ന് വാഷ് ചെയ്തെടുത്തതാണ്. നമ്മളിത് എന്തായാലും ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കും. പിന്നെ അതുകൂടാതെ ഏകദേശം 1 ടേബിൾ സ്പൂണോളം ഓയിലും ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് നന്നായി മിക്സ് ചെയ്യാം. എങ്കിൽ നമ്മുടെ ഈ നൂഡിൽസ് പരസ്പരം ഒട്ടിപ്പിടിക്കില്ല. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. വളരെ തിന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ 3-4 ബീൻസ് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്യാം. ഒരു മീഡിയം സൈസ് സവോള, അല്പം വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞിട്ടുണ്ട്, ഒരു പച്ചമുളക്, ഗ്രീൻ കളർ ക്യാപ്സിക്കം, പിന്നെ അല്പം കാബേജ്. ഇനി നൂഡിൽസ് തയ്യാറാക്കാം. അതിനായി ഞാൻ ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ട് അതിൽ ഓയിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. 2-3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, ക്യാരറ്റ്, ബീൻസ്, പച്ചമുളക് ഇവയെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. നമ്മൾ ഇനി ഇത് ഹൈ ഫ്ലെയിമിലാണ് കുക്ക് ചെയ്യേണ്ടത്.
നമ്മുടെ വെജിറ്റബിൾസ് ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് cabbage ആൻഡ് capsicum ഇട്ട് കൊടുക്കാം. ഇനി വെജിറ്റബിൾസിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും. നന്നായിട്ട് ഇനി മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് ഇനി വെജിറ്റബിൾസ് ഇനി സ്പ്രിംഗ് ഓണിയൻ കിട്ടിയെങ്കിൽ അത് ആഡ് ചെയ്യാം. പിന്നെ ചെറുപയർ മുളപ്പിച്ചത് അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നൂഡിൽസ് ആഡ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി 2 ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ അങ്ങ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ വിനീഗറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കുക. ഹൈ ഫ്ലെയിമിലാണ്, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ അടുത്ത് തന്നെ വെച്ചിട്ട് കുക്ക് ചെയ്യാൻ നിൽക്കണം കേട്ടോ. അല്ലാണ്ട് ഇൻഗ്രീഡിയൻസ് ദൂരെയും നമ്മൾ ഇത് കുക്ക് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കൂല. ഈ രീതിയിൽ അങ്ങ് ചെയ്ത് കൊടുക്കുക. എന്നാൽ നമ്മൾ പിന്നെ സോയ സോസും ഉപ്പും വിനാഗിരിയൊക്കെ എല്ലാ സൈഡിലും ഒരുപോലെ എത്തും. നൂഡിൽസ് അങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചിക്കൻ ഹക്ക നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.